നമസ്കാരം. കിറ്റിനെ ചൊല്ലി യുഡിഎഫ് നേതൃയോഗത്തിലും വാക്പോര്. കിറ്റും സാമൂഹ്യ സുരക്ഷാ പെൻഷൻ നൽകിയതാണ് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇടതുമുന്നണിക്ക് തുടർഭരണം കിട്ടിയതെന്ന കോൺഗ്രസ് നിലപാട് സമ്മതിച്ചു കൊടുക്കാൻ യുഡിഎഫ് ഘടകകക്ഷികൾ തയ്യാറായില്ല. ഇടതുമുന്നണിയുടെ കെട്ടുറപ്പും അവരുടെ വിജയത്തിന് കാരണമായെന്നും എന്നാൽ യുഡിഎഫിന് ഒറ്റക്കെട്ടായി പ്രവർത്തിക്കാൻ കഴിഞ്ഞില്ലെന്നുമാണ് ഘടകകക്ഷികൾ തുറന്നടിച്ചത്. കൂടുതൽ ന്യൂനപക്ഷ വിഭാഗങ്ങളെ അടുപ്പിക്കാൻ ഇടതുമുന്നണിക്കായെന്നും യുഡിഎഫിലെ കക്ഷികളെ അടർത്തിയെടുത്ത് അവർ അടിത്തറ വിപുലമാക്കിയെന്നും വിവിധ പാർട്ടികൾ യുഡിഎഫ് സ്ഥാനാർത്ഥി എന്ന നിലയിൽ ഒറ്റക്കെട്ടായി പ്രവർത്തിക്കാൻ മുന്നണിക്കായില്ല. യുഡിഎഫിൽ ഓരോ പാർട്ടികളുടെയും സ്ഥാനാർത്ഥികളായാണ് പരിഗണിക്കുന്നത്. എന്നാൽ ഇടതുമുന്നണിയിൽ അങ്ങനെയല്ല. സീറ്റ് ഒരു പാർട്ടിക്ക് നൽകിക്കഴിഞ്ഞാൽ ആ സീറ്റ് ആ സ്ഥാനാർത്ഥി ഇടതുമുന്നണിയുടെ സീറ്റും സ്ഥാനാർത്ഥിയുമാണ്. ഒരാൾ മാത്രമുള്ള കടന്നപ്പള്ളി രാമചന്ദ്രനെയും കോവൂർ കുഞ്ഞുമോനെയും ആന്റണി രാജുവിനെയും ഗണേഷ് കുമാറിനെയും വരെ വിജയിപ്പിക്കാൻ ഇടതുമുന്നണിക്ക് കഴിഞ്ഞു. അങ്കമാലിയിൽ തനിക്കുണ്ട അനുഭവം ജോണി നെല്ലൂരും വിശദീകരിച്ചു. എന്നാൽ ഇനി അതുമായി ബന്ധപ്പെട്ട് ഒരു പോസ്റ്റ്മോർട്ടം വേണ്ടെന്ന് യോഗത്തിൽ ധാരണയായി. ഇനി മുതൽ യുഡിഎഫ് എന്നത് ഒരു രാഷ്ട്രീയ കക്ഷിയെ പോലെ പ്രവർത്തിക്കണമെന്നും യോഗത്തിൽ ധാരണയായി. അതിനായി ജില്ലാ മണ്ഡലം കൺവെൻഷനുകൾ വിളിക്കും. അതുപോലെ കക്ഷികൾക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ ആദ്യം കോൺഗ്രസുമായി ഉഭയകക്ഷി ചർച്ചകൾ നടത്തും. രണ്ട് മാസത്തിലൊരിക്കൽ ഇത്തരത്തിൽ കക്ഷികളുമായി ചർച്ച നടത്താനും ധാരണയായി. അതുപോലെ മുന്നണിയിലെ എല്ലാ കക്ഷികൾക്കും വേണ്ടത്ര പ്രാധാന്യം നൽകണമെന്നും അഭിപ്രായമുയർന്നു. കോവിഡ് മഹാമാരി തെരഞ്ഞെടുപ്പിൽ ഇടതു മുന്നണിക്ക് ഗുണകരമായെന്ന് യോഗത്തിൽ KPCC പ്രസിഡന്റ് കെ സുധാകരനാണ് ചൂണ്ടിക്കാട്ടിയത്. കോവിഡ് വോളണ്ടിയർമാർ മുഴുവനും ഇടതു മുന്നണിക്കാരായിരുന്നു. കിറ്റും സാമൂഹ്യ സുരക്ഷാ പെൻഷനും മറ്റും ഇടതുമുന്നണി പ്രവർത്തകരാണ് ഓരോ വീടുകളിലും എത്തിച്ചത്. എല്ലാം പിണറായി വിജയൻ നൽകുന്നതാണെന്നാണ് പറഞ്ഞതത്രേ അവർ ഓരോ വീടുകളിലും എത്തിച്ചതും. നമ്മുടെ സ്ഥാനാർത്ഥി നിർണയം വൈകിയെന്നും സുധാകരൻ പറഞ്ഞു. എന്നാൽ ഈ വാദങ്ങളൊന്നും അംഗീകരിക്കാൻ ഘടകകക്ഷികൾ തയ്യാറായില്ല.